അവിടുത്തെ ഹെലികോപ്റ്റർ ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്തിയാൽ എത്തി വന്നാൽ കൂടുതൽ വിശേഷം നീ പറയണ്ട, എനിക്കറിയാടി നിന്നെ. KSRTC ബസ് പോലെയാണ് ഫ്ലൈറ്റ്. അവർക്ക് ഇഷ്ടം, അവർക്ക് വെയിറ്റ് കൂടുതലാണെന്ന് തോന്നിയാൽ സീറ്റൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടും. അയ്യോ, ഇല്ലെങ്കിൽ മണ്ണ് ചാക്കൊക്കെ എടുത്ത് അകത്തേക്ക്. പൈലറ്റ് നൂഡിൽസ് കഴിച്ചുകൊണ്ടാണ് ഫ്ലൈറ്റ്. ടീഷർട്ടൊക്കെ ഇട്ടോണ്ട് അങ്ങനെയാണ്. ഞാൻ തമാശല്ല പറഞ്ഞു, അങ്ങനെയാണ്. എന്നിട്ട് ഞാൻ ഒരു സീറ്റ് ബെൽറ്റ് എന്ന് പറയുമ്പോൾ ഇല്ല, മുമ്പിലത്തെ സീറ്റ് പിടിച്ചോളാൻ പറഞ്ഞു. ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ. ഹെലികോപ്റ്ററില്ല. അപ്പം ഞങ്ങൾ പുറകെ 4 പേരാണ്. അപ്പോൾ അത് വെയിറ്റിനനുസരിച്ചാണ് നമ്മളെ കയറ്റുക. മുമ്പിൽ 2 പെൺകുട്ടികളെ കയറ്റി സിമിക്കോട്ടുന്ന്. അവർ രണ്ടുപേരും അവിടുത്തെ ലോക്കൽ VIPs തോന്നുന്നു. അപ്പം നമ്മളുടെ പൈലറ്റിനൊരു ഹരം. അവർക്ക് നമ്മുടെ ബൈക്ക് കയറി ഇങ്ങനെ പെൺകുട്ടികളെ ഇത് ചെയ്യാൻ വേണ്ടി. അതുപോലെ ഹെലികോപ്റ്റർ ഇങ്ങനെ കൊണ്ടുപോകണം, അങ്ങനെ കൊണ്ടുപോകും. കൂക്കിയിട്ടില്ല എന്നേ ഉള്ളൂ.